ഈ രാജ്യത്തിന് അന്നം തരുന്ന മണ്ണിൻ്റെ മക്കളായ കർഷകനെ വാരിക്കുഴിയിൽ വീഴ്ത്തിയും പാറക്കല്ലുകൾ കൊണ്ട് തടഞ്ഞും ബാരിക്കേഡുകൾ കൊണ്ട് അകറ്റി നിർത്തിയും കണ്ണീർ വാതകം കൊണ്ട് ഓടിച്ചുവിട്ടും ആ പ്രതിഷേധത്തെ തണുപ്പിക്കാം എന്ന് കരുതിയ ഹരിയാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒടുവിൽ ആ കർഷക രോഷത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അതിർത്തികളിലെല്ലാം കനത്ത പോലീസ് സന്നാഹത്തോടുകൂടി കർഷകരെ നേരിടാൻ തയ്യാറായി നിന്ന ബി ജെ പി ഭരണകൂടത്തിനു നേരെ അവർ ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെ ശക്തി ഒരു വലിയ കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചപ്പോൾ ആ പ്രതിരോധങ്ങളെല്ലാം തകർന്നു തരിപ്പണമാവുകയായിരുന്നു. ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ ഒടുവിൽ അനുമതി നൽകി. ആദ്യം ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന നിലപാട് പ്രഖ്യാപിച്ച് കർഷകരെ ഒന്ന് മയപ്പെടുത്താൻ നോക്കി. അതിൽ അവർ വീണില്ല. പിന്നീട് ഡൽഹിയിലേക്ക് എന്തു വില കൊടുത്തും പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. വഴിയിലൊക്കെ വാരിക്കുഴികൾ എടുത്തിട്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കണം, നടന്നു പോകുന്ന വഴിയിൽ റോഡിൽ കുഴിയെടുത്തിട്ട് കർഷകനെ തടയാൻ നോക്കുന്ന ഇത്രയും ഗതികെട്ട ഒരു ഭരണകൂടം. അവർക്ക് പറയാനുള്ളത് എന്ത് എന്ന് കേൾക്കാൻ എന്താണ് ഇത്ര ഭയം? ആ കർഷകർ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് ഡൽഹിയിലെത്തിയ ധർണ നടത്തുമ്പോൾ അത് രാജ്യം കണ്ട ഏറ്റവും വലിയ പോരാട്ടങ്ങളിലൊന്നായി മാറുകയാണ്. രാജ്യ തലസ്ഥാനത്ത് സമാനതകളില്ലാത്ത ഒരു കർഷക മുന്നേറ്റം ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു തെറ്റായ സന്ദേശം നൽകും എന്നുള്ള കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഭരണകൂടം അവരെ അടിച്ചമർത്താൻ നോക്കിയത്. കർഷകർ അവരുടെ ആവശ്യങ്ങൾ ഈ രാജ്യത്തോട് രാജ്യ തലസ്ഥാനത്ത് വന്ന് വിളിച്ചു പറയുമ്പോൾ അതിനെ ഭയക്കുന്ന ഒരു ഭരണകൂടം അവർ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കാണ് പോകുന്നത് എന്ന് തിരിച്ചറിയാതെ പോയി. അതുകൊണ്ടാണ് കർഷകരെ വഴിയിൽ തടയാൻ ഇത്ര വലിയ സന്നാഹങ്ങളുമായി അവർക്ക് കാത്തു നിൽക്കേണ്ടി വന്നത്. ആയുധങ്ങളൊന്നുമില്ലാതെ വന്ന സാധാരണക്കാരായ കർഷകർ, മണ്ണിൽ പണിയെടുക്കുന്ന ആ മനുഷ്യർ, പോലീസുകാരൻ്റെ എല്ലാ പ്രതിരോധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളികളുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ ആ പോലീസുകാർക്കും കഴിയുകയുള്ളൂ. എല്ലാറ്റിനെയും വകഞ്ഞു മാറ്റിയാണ് അവർ മുന്നോട്ട് കുതിച്ചത്. അതുകൊണ്ടാണ് ഒടുവിൽ പോലീസിന് പറയേണ്ടി വന്നത് നിങ്ങൾ വന്നുകൊള്ളൂ, നിങ്ങൾ ധർണ നടത്തി പോയിക്കൊള്ളൂ എന്ന്. കേന്ദ്ര സർക്കാർ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. വാരിക്കുഴിയിൽ യഥാർത്ഥത്തിൽ വീണത് കേന്ദ്ര സർക്കാരാണ്. കർഷകൻ്റെ ഈ പ്രതിഷേധം ഒരടയാളമായി ഒരു സൂചനയായി കാണുകയാണ് എങ്കിൽ ഉറപ്പായും നരേന്ദ്രമോദിക്ക് ഈ കർഷക വിരുദ്ധ നിയമത്തിൽ യു-ടേൺ അടിക്കേണ്ടി വരും എന്നുറപ്പാണ്. കാരണം ഒരു പ്രതിഷേധവുമില്ല, അല്ലെങ്കിൽ ചില കാട്ടിക്കൂട്ടലുകൾ മാത്രമുണ്ടാകും ഞങ്ങൾ എന്തു ചെയ്താലും എന്നുള്ള ഒരു ധാരണയ്ക്ക് വലിയ തിരിച്ചടിയാണിത്. ഇപ്പോൾ പഞ്ചാബിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നിന്നൊക്കെയുള്ള കർഷകരാണ് ഡൽഹിയിലേക്ക് എത്തുന്നതെങ്കിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ കർഷകരെ ഡൽഹിയിലേക്ക് ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായി എത്തിക്കാൻ കർഷക സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതൊരു തുടർ സമരമായി മോദി സർക്കാർ ആ തീരുമാനത്തിൽ തിരുത്തൽ വരുത്തുന്നതുവരെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം കർഷക സംഘടനകൾക്കുണ്ട്. എന്തു വില കൊടുത്തും തങ്ങളെ ദ്രോഹിക്കുന്ന ആ നിലപാടിൽ തിരുത്തൽ ഉണ്ടായാൽ മാത്രമേ തങ്ങൾ പിന്മാറുകയുള്ളൂ എന്ന ആ ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. അക്കാര്യത്തിലൊരു സംശയമില്ല. കാരണം കുത്തകകൾക്ക് കാർഷിക മേഖല തീരെഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മണ്ണിൽ അധ്വാനിച്ച് ജീവിക്കുന്ന ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല അവർ ഈ രാജ്യത്തെയും ജീവിപ്പിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടിയാണ്. കുത്തകകൾക്ക് പൂർണ്ണമായും എല്ലാം തീരെഴുതി കൊടുക്കുന്ന നിലപാട്, അത് കാർഷിക മേഖലയിലേക്ക് കൂടിയാകുമ്പോൾ അതുണ്ടാക്കുന്ന ആ പ്രത്യാഘാതം എന്ത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയ വീണ്ടും വിചാരമില്ലാത്ത ഒരു സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ ഡൽഹിയിൽ കാണുന്നത്. അല്ലെങ്കിൽ ഈ സാധാരണക്കാരായ മനുഷ്യർ ഒരു കൊടിയുടെയും പ്രത്യേക പിൻബലമൊന്നും അവർക്കില്ല. അവരെ പിന്തുണയ്ക്കുന്ന കർഷക സംഘടനകളോടെല്ലാം അവർക്ക് ഒരേ നിലപാടാണ്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന കർഷക സംഘടനകൾക്കൊപ്പമാണ് ഞങ്ങൾ എന്നാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു രാഷ്ട്രീയ നിറമില്ല. അതുകൊണ്ടാണ് അവർക്ക് ഒറ്റക്കെട്ടായി മനോഹർലാൽ ഖട്ടറിൻ്റെ പോലീസിനെയും അമിത്ഷായുടെ പോലീസിനെയും നേരിടാൻ സാധിക്കുന്നത്. അക്രമത്തിൻ്റെ പാതയിലൂടെ അല്ലാതെ അവർ മുന്നേറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, പോലീസുകാർ വാരിക്കുഴി എടുക്കുന്നു, പാറക്കല്ലുകൾ റോഡിൽ കൊണ്ടിടുന്നു, കല്ലെറിയുന്നു ഈ പാവം വൃദ്ധന്മാരായ കർഷകർക്ക് നേരെ, എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ നമ്മുടെ വി മുരളീധരനെ പോലെയുള്ള ബി ജെ പി നേതാക്കളൊക്കെ വിളിച്ച് പറയുന്നത് അവർ കർഷകരല്ല എന്നാണ്. മുരളീധരനൊക്കെ പാടമെങ്കിലും കണ്ടതായിട്ടുള്ള ഓർമ്മയുണ്ടോ? കർഷകൻ എന്താണ് എന്ന്
അവർ തരുന്ന അന്നമാണ് ഉരുട്ടി അടിക്കുന്നത് എന്ന് ഒരു നേരം ചിന്തിച്ചു നോക്കണമായിരുന്നു. എന്തായാലും ബി ജെ പിയുടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മുഖത്തേൽക്കുന്ന ഒരു വലിയ പ്രഹരമാണ് കർഷകർക്ക് ഇപ്പോൾ ഡൽഹിയിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നതും അവർ ഡൽഹിയിൽ നടത്താൻ പോകുന്ന ഐതിഹാസികമായ പോരാട്ടവും.